റോബർട്ട്സ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോയിൽ ഒരു ഗസ്റ്റും കൂടിയുണ്ട്, അമ്മു. അപ്പോൾ എല്ലാവർക്കും അമ്മുവിനെ അറിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്, പല വീഡിയോസിലും ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് അമ്മു, അപ്പു, വിശാൽ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിത ചേച്ചി, ഞങ്ങളുടെ അമ്മയുടെ മോള്. അപ്പോൾ നിത ചേച്ചിയുടെ കല്യാണമാണ് അടുത്ത മാസം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സേവ് ദ ഡേറ്റിനൊക്കെ ഡ്രസ്സ് ഞങ്ങൾ എടുക്കാൻ പോവാണ്. കൂടെ ഞങ്ങൾ ജ്യൂസിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഈ വീഡിയോയിൽ ഇൻട്രോയും വൈൻഡപ്പും എടുക്കാൻ അമ്മുമില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. ഒട്ടും ലെങ്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഇൻട്രോയിലും വൈൻഡപ്പിലും അമ്മുമില്ല, വീഡിയോസിലൊക്കെ അമ്മു ഉണ്ട്. അപ്പോൾ അമ്മു എന്ന് പറയുന്നത് ഞങ്ങളുടെ മാമൻ്റെ, അതായത് നിത ചേച്ചിയുടെ അച്ഛൻ്റെ അനിയൻ്റെ മോളാണ് അമ്മു. അപ്പോൾ ഈ വീഡിയോയിൽ ഇൻട്രോയിലും വൈൻഡപ്പിലും അമ്മുമില്ല. അപ്പോൾ വീഡിയോസിലൊക്കെ അമ്മു ഉണ്ടാവും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ് ആദ്യം തന്നെ നമ്മൾ ഭാരതപ്പുരയിലൂടെ കേട്ടോ ഗൈസ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഭാരതപ്പുര കൂടെയാണ് നമ്മളെ കുത്താമ്പുള്ളിയിലോട്ട് പോകുന്നത്. പിന്നെ ഗൈസ് നമ്മുടെ നിത ചേച്ചിയുടെ സേവ് ദ ഡേറ്റിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് നമ്മൾ പോവുകയാണ്. പോളാം. ലിഫ്റ്റ് കയറാം. ഇത് എത്രാമത്തെ ഫോറാണ്? നമുക്കിതില് പെട്ടെന്നെങ്കിൽ ഇവിടെ നിൽക്കാം. അങ്ങനെ പേടിയുണ്ട് അല്ലേ? ഞങ്ങളൊക്കെ അങ്ങനെ പേടിച്ചതിൻ്റെ ഉള്ളിൽ കയറണത്. കറണ്ട് പോയ എന്താ ചെയ്യല്ലേ? ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാൻ 2 ദിവസം കൂടി ഞാൻ പെട്ടല്ലോ. അതെ, ഈശ്വര സമയമില്ല. ഇത് നമുക്ക് ഗൈസ് നോക്കാം. നമ്മൾ ഉദ്ദേശിച്ചതല്ല. അപ്പോൾ ഗൈസ് ഇനി കുത്താമ്പുള്ളിയിലെ സാരികൾ നോക്കാം. ഞാൻ കടയുടെ പേരും പറയാം കേട്ടോ ഗൈസ്. ഇത് ആദ്യം തന്നെ ഫ്രണ്ടിലുള്ള സാരികളും സെറ്റ് മുണ്ടുകളുമാണ്, വിഷു സ്പെഷ്യലാണ്. അപ്പോൾ പലതരം കളറുകളുണ്ട്, ബ്ലൂ, ഗ്രീൻ, റെഡ്, യെല്ലോ, ഓറഞ്ച്, ബ്രൗൺ, പർപ്പിൾ, വയലറ്റ്, പർപ്പിൾ, എല്ലാ കളറും ഉണ്ട്. അപ്പോൾ വിലയും കുറവാണ്. അപ്പോൾ റേറ്റും ഭയങ്കര കുറവാണ് കേട്ടോ ഗൈസ്. അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കുത്താമ്പുള്ളിയിൽ വരണം. ഇതിൻ്റെ കടയുടെ പേര് ഞാനിവിടെ പറയാം. അപ്പോൾ ഇതാ കണ്ടോ ഗൈസ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ കുത്താമ്പുള്ളി എന്ന് പറയുമ്പോൾ തന്നെ കുത്താമ്പുള്ളിയിൽ തന്നെ കുറേ കടകളുണ്ട്, എണ്ണാൻ പറ്റാത്തത്ര കുറേ കടകളുണ്ട് നമ്മുടെ കുത്താമ്പുള്ളിയിൽ. അപ്പോൾ ഇത് അതിലൊരു കടയാണ് കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യം കരുതി നമ്മൾ ഒരെണ്ണം മാത്രമല്ല, കുറേ കടയിൽ കയറണം, എന്നിട്ട് ഇഷ്ടപ്പെട്ടത് നമ്മൾ എടുക്കും. അപ്പോൾ ഗൈസ് ഇപ്പോൾ നമ്മൾ വേറെ കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇതാണ് നെയ്ത്ത് സ്ഥലം. അപ്പോൾ തുണി നെയ്യുവാണ്. അപ്പോൾ കുത്താമ്പുള്ളിയിൽ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ ഗൈസ്, നമ്മുടെ തുണി നെയ്യുവാണ് അത്. ഇനി നമ്മൾ വേറെ കടയിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ഹാഫ് സാരി കേട്ടോ ഗൈസ്. അടിപൊളി ഹാഫ് സാരീസാണ്. കളറും ക്വാളിറ്റിയും റേറ്റും എല്ലാം അത് അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് വല്ല നാടൻ വേഷമോ ഒക്കെ എടുക്കുകയാണെങ്കിൽ എല്ലാവരും കുത്താമ്പുള്ളിയിൽ വരണം. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ആ കട പറ്റാഞ്ഞിട്ട് വേറൊരു കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതും പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറൊരു കടയിൽ പോകാം, അതും പറ്റിയില്ലെങ്കിൽ കട അങ്ങ് മാറാം. കട മാറി നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിച്ച്
അപ്പോൾ നമ്മൾ മുകളിലോട്ട് പോവാണ്. ഇത് കൊടയാണോ? അപ്പോൾ ഗൈസ് ഇതിൻ്റെ 2 കളർ വേറെ ഉണ്ട്, ഗ്രീനും പിങ്കും. അങ്ങനല്ലേ വരിക? അങ്ങനെ ഗായ്സ് നമ്മൾ ആ കട വിട്ടിട്ട് നമ്മൾ വേറെ കടയിൽ കയറി. നമ്മളങ്ങനെ 2 കടയിൽ കയറി 3 കടയിൽ കയറി കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ വേറൊരു കടയിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല കേട്ടോ ഗൈസ്. നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അവിടുന്നും നമുക്ക് ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വേറൊരു കടയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാം നമുക്കൊന്ന് നോക്കാം കേട്ടോ ഗൈസ്. പിന്നെയും നമ്മൾ വേറൊരു കടയിലോട്ട് കയറി. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വേറൊരു കടയിലും കൂടെ കയറി. അപ്പോൾ അതാണ് ഈ കട. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഉദ്ദേശിച്ച സാധനമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ കടയിൽ കയറി കഴിഞ്ഞു. പിന്നെ ഈ കടയിൽ കയറുകയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ ഗൈസ് ആ കട. അപ്പോൾ ഇവിടെ കുറച്ചല്ല കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനം മാത്രം കിട്ടുന്നില്ല. അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിനി വേറെ കടയിൽ കയറുകയാണ്. ഇതാണ് ആ കട. അപ്പോൾ നമുക്ക് പോവാം. അമ്മൂട്ടി സൂക്ഷിച്ചിട്ടോ, ഓടിക്കോ. പിന്നെ ഗായ്സ് നമ്മളിപ്പോൾ 2ാമത്തെ നിലയിലാണ്. അവിടെ നിന്ന് നോക്കി അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഇതാ കുറേ വീട്. അവിടെ ഒരു കുളം കാണുന്നുണ്ടോ, പുഴ കാണുന്നുണ്ടോ ഗൈസ്? അവിടെ ഒരു പുഴയും കാണുന്നുണ്ട്. അങ്ങനെ ഗായ്സ് നമുക്ക് ഉദ്ദേശിച്ച സാധനം കിട്ടി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടി. അപ്പോൾ നല്ല രസമാണ് അത് കാണാൻ. ഇപ്പോൾ നമ്മളൊരു പുഴയുടെ നടുവിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. മായന്നൂർ വഴിയാണ് നമ്മളിപ്പോൾ. മായന്നൂരല്ലേ അമ്മ? മായന്നൂർ വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടോ. ഞങ്ങൾ ഈ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയിട്ടോ ഗൈസ്. അപ്പോൾ വേറൊരു ഓട്ടോറിക്ഷ അതുതന്നെ വരുന്നുണ്ട്. നല്ല രസമാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങി നിൽക്കും കേട്ടോ ഗൈസ് ഈ ഒരു പുഴ. നല്ല രസമാണ്. അതിൻ്റെ നടുവിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതാ കൊണ്ട് വേറൊരു ഓട്ട വരുന്നുണ്ട് അതിയേനെ. പിന്നെ പുറകെ കുറേ വണ്ടികളും വരുന്നുണ്ട്. പറ്റാവുന്ന പോലെ ഞാൻ പൊക്കി എടുത്തിട്ടുമുണ്ട്.
ഇനി പൊക്കിയെടുത്ത് കൈ പുറത്തോട്ടിട്ട വണ്ടി ഇടിപ്പിച്ച് കൊണ്ടുപോകും. കൈ വണ്ടി ഇടിപ്പിച്ച് കൊണ്ടുപോകും. അപ്പോൾ നല്ല അത്യാവശ്യം കുറച്ച് ഒഴുക്കൊക്കെ ഉള്ള വെള്ളമാണ്. നമ്മൾ വണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ ഗൈസ്? നല്ല രസമാണ് കാണാൻ. ഇനി റോഡിലൂടെ നമ്മൾ പോവുകയാണ്. റോഡിലൂടെ പിന്നെ ഞങ്ങൾ കട്ട് ചെയ്തു. പിന്നെ ഒരു പാടം. ഒരു പാടത്തിലൂടെയാണ് നമ്മൾ പാടം കഴിഞ്ഞു. ഇത് കഴിഞ്ഞ മായന്നൂർ പാലമാണ്. മായന്നൂർ പാലം തിരിഞ്ഞ ഒറ്റപ്പാലം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേൾസ് നമ്മൾ. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ പിടിപ്പിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ പോയിട്ട് കാണാം. അപ്പോൾ കുറേ സൗണ്ട് ഉണ്ട്, അത് ഞങ്ങൾ മ്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. ഭയങ്കര ഡിസ്റ്റർബായിരിക്കും, അത് കാരണം ഞങ്ങൾ മ്യൂട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി മായന്നൂർ പാലമാണ് കേട്ടോ ഗൈസ്. ഞാൻ അധികം പറ്റാവുന്നവരെ ഞങ്ങൾ അധികം പൊക്കി എടുത്തിട്ടുണ്ട്. ഇനി കൈ പുറത്തേക്ക് ഇട്ട വണ്ടി കൈ ഇടിച്ചുകൊണ്ട് പോവും. വണ്ടി കൈ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ മായന്നൂർ പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ ഗൈസ് മായന്നൂർ പാലം? അതിനകത്ത് അടിപൊളി ഒരു സ്ഥലമാണ്. കണ്ടില്ലേ ഗൈസ് മായന്നൂർ പാലം? മായന്നൂർ പാലത്തിൻ്റെ കുറച്ചുകൂടെ മായന്നൂർ പാലത്തിൻ്റെ നേരെ പോയൊരു വളവിരുന്ന് നമ്മുടെ ഒറ്റപ്പാലം എത്തി. നമ്മുടെ മായന്നൂർ പാലം നല്ല തണുപ്പ് കേട്ടോ ഗൈസ്. ഈ സമയം നല്ല തണുപ്പാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല തണുപ്പാണ്, കാറ്റും കൂടി അടിക്കുമ്പോൾ. അടിപൊളി. കണ്ടോ ഗൈസ്? അടിപൊളിയാണ്. ഇത് കാണാൻ കുറേ പേര് വരുന്നുണ്ട്. പിന്നെ ഗൈസ് ഈ മായന്നൂർ പാലം കഴിഞ്ഞാൽ ഞങ്ങൾ കട്ട് ചെയ്യാണ്. ഇത് കാണാനും കുറേ പേര് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു മായന്നൂർ പാലം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്യാണ്, കാരണം ഇനി കുറച്ച് കടയിലും കൂടി കയറാനുണ്ട്. അപ്പോൾ ഗൈസ് ഇനി കുറച്ച് കടയിലും കൂടെ കയറാനുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ രാത്രിയായി കേട്ടോ ഗൈസ്, ജ്യൂസി കയറാൻ രാത്രിയായി. അപ്പോൾ അങ്ങനെ ഗായ്സ് ഞങ്ങൾക്ക് കുറച്ച് കടയിലും കൂടി കയറാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, രാത്രിയായി. ഇനി നമുക്ക് ജ്യൂസിൽ കയറുന്ന കാണാം.
അപ്പം ഗായ്സ് ഞങ്ങൾ ജ്യൂസിലെത്തി. ഞങ്ങൾ വിചാരിച്ച കാര്യം എല്ലാം കിട്ടി. ഞങ്ങൾ ജ്യൂസിലെത്തി. ഇനി നമുക്ക് ഷേക്ക്സ് ജ്യൂസ് കഴിക്കാൻ വല്ലതും മേടിച്ചിട്ട് നമുക്ക് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ജ്യൂസിലെത്തി കേട്ടോ ഗൈസ്. ഞങ്ങളെല്ലാവരും ജ്യൂസിലെത്തി. അപ്പോൾ പറഞ്ഞാലോ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടി. ഷേക്കുകളാണിത്. ജ്യൂസ് അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഷാർജ ഷേക്ക്, സ്നിക്കേഴ്സ് ഷേക്ക്, ഓറിയോ ഷേക്ക്, പിന്നെ സമൂന, പിന്നെ സാൻഡ്വിച്ച്. ഞങ്ങൾ അതൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ് ഇനി. അപ്പോൾ ആദ്യം ഞങ്ങളുടെ ഷാർജ വന്നു, പിന്നെ സമൂന വന്നു, പിന്നെ ഓറിയോ ഷേക്ക് വന്നു, പിന്നെ സ്നിക്കേഴ്സ് ഷേക്ക് വന്നു, പിന്നെ സാൻഡ്വിച്ച് വന്നു. വെയിറ്റിംഗ്. ഇനി നമുക്ക് നേരെ നമ്മുടെ ചടങ്ങിലേക്ക് കിടക്കാം. ഫോട്ടോ ചടങ്ങാണ്. ഓറിയോ ഷേക്ക് ഇവിടെ വയ്ക്കുക. ഓറിയോ ഷേക്ക്, സാൻഡ്വിച്ച്, സ്നിക്കേഴ്സ് ഷേക്ക് അല്ല സാൻഡ്വിച്ച്, സമൂന. ഒരാൾ ബാക്കിയുണ്ട് ടോയില്. അപ്പോൾ ഗൈസ് 4 സമൂനയും 4 സാൻഡ്വിച്ചും ആണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഇത് അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സമൂന. പിന്നെ സാൻഡ്വിച്ച് കഴിക്കണം. കുടിക്ക്, ഒരുമിച്ച് കുടിക്ക്. അമ്മ കഴിക്കട്ടെ. ഇനി കുടിച്ചോട്ടെ. അങ്ങനെ ഗായ്സ് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. സാൻഡ്വിച്ച്, സമൂന, ഷേക്ക്സ് അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ ഗൈസ്. ഇനി നമുക്ക് നേരെ വൈൻഡപ്പിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് നേരെ വൈൻഡപ്പിലേക്ക് കിടക്കാം. അപ്പോൾ ഗായ്സ് ഇതായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തി വളർന്ന ഓപ്ഷൻ അമർത്തിയാൽ അപ്പോൾ നമ്മളിടുന്ന ലേഡീസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് അയക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്തൊക്കെ കാണണം. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരാം. അത് ബൈ.